ഉറങ്ങിക്കിടക്കുന്ന മകനോട് അമ്മ നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, മോനെ എഴുന്നേൽക്കൂ, സമയമായി. സ്കൂളിൽ പോകാൻ ഒരുങ്ങുമ്പോൾ താമസിക്കുമ്പോൾ നമ്മളോട് പറയത്തില്ലേ, മോനെ സമയമായി. വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാര്യത്തിന് പോകാനൊരുങ്ങി നമ്മൾ അലസമായി ഇരിക്കുമ്പോൾ അമ്മ പറയും, മോനെ സമയമായി, മോളെ സമയമായി. ഒരു വീട്ടിലെ സമയമാപിനിയാണ് ഒരമ്മ. കുളിക്കാൻ സമയമായി, കഴിക്കാൻ സമയമായി, പഠിക്കാൻ സമയമായി, പ്രാർത്ഥിക്കാൻ സമയമായി, നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായി, പള്ളിയിൽ പോകാൻ സമയമായി, നിനക്ക് ഈ വസ്ത്രമിടാൻ സമയമായി, ഈ കാര്യം നോക്കാൻ സമയമായി, നിനക്ക് സ്വന്തമായി അലക്കാൻ സമയമായി, സ്വന്തമായി സൈക്കിൾ ചവിട്ടാൻ സമയമായി, ഇങ്ങനെയൊക്കെ സമയമായി എന്നോർമ്മിപ്പിക്കുന്ന ഈ സമയമാപിനിയാണ് ഒരമ്മ. പരിശുദ്ധ അമ്മയും അങ്ങനെ ഒരു സമയമാപിനിയാണ്, രക്ഷാകര ചരിത്രത്തിലെ സമയമാപിനി. എന്താണെന്നോ, കാനായിലെ കല്യാണ വിരുന്നിൽ തൻ്റെ പുത്രനോട് അത്ഭുതകരമായി ഇടപെടുവാനായി വീഞ്ഞു തീർന്നുപോയി എന്ന ആവശ്യവുമായി കടന്നു വരുമ്പോൾ അവൻ പറയുന്ന നിസ്സഹകരണത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവൾ പറയുന്നു, അവൻ പറയുന്നതുപോലെ ചെയ്യുക. എൻ്റെ അർത്ഥം, നീ ഇത് ചെയ്യണം, നിനക്ക് സമയമായി. എൻ്റെ സമയമായില്ല എന്ന് പറയുന്ന യേശുവിനോട് തിരിച്ച് സമയമായി എന്നുള്ള വ്യംഗ്യത്തിലാണ് അവൾ പറയുക. പരിചാരിയോട് പറഞ്ഞത്, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. അതിൻ്റെ അർത്ഥം, അവൻ ചെയ്യാൻ സമയമായി. രക്ഷാകര ചരിത്രത്തിൽ രക്ഷാകരമായ ദൗത്യങ്ങൾ തുടങ്ങാൻ സമയമായി എന്ന് ഓർമ്മിപ്പിച്ചവളുടെ പേരാണ് പരിശുദ്ധ മറിയം. അവിടെ അത്ഭുതകരമായി വെള്ളം വീഞ്ഞക്കപ്പെടുന്നു, രക്ഷയുടെ അനുഭവം ഉണ്ടാകുന്നു. ആ കാനായിലെ കല്യാണ വിരുന്ന് രക്ഷയുടെ മുന്നാസ്വാദനമായി മാറുന്നു. സമയമായി തിരിച്ച് ചിന്തിക്കാൻ, നിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ, നിൻ്റെ ജീവിതത്തിൽ നീ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച്, നിലപാടുകളെക്കുറിച്ച്, രക്ഷാകര ചരിത്രത്തിൽ നിൻ്റെ പേര് ചേർക്കുവാൻ നീ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ച്, തൻ്റെ പുത്രനെ ഓർമ്മിപ്പിച്ചതുപോലെ, ദൈവപുത്രനായ തൻ്റെ പുത്രനെ ഓർമ്മിപ്പിച്ചതുപോലെ പരിശുദ്ധ അമ്മ ഈ ഒക്ടോബർ മാസം, ജപമാല മാസം നമ്മളെയും ഓർമ്മിപ്പിക്കുകയാണ്. സമയമായി ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവത്തെ സ്വപ്നം കാണാൻ ഒക്കെ സമയമായി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, രക്ഷാകര ചരിത്രത്തിൽ സമയമായി എന്ന് ഓർമ്മിപ്പിക്കുന്ന സമയമാപിനിയാണല്ലോ പരിശുദ്ധ മറിയം. തൻ്റെ പുത്രനെ കൊണ്ട് രക്ഷാകരമായ ചരിത്രത്തിൽ ഇടപെടുവാൻ, അത്ഭുതകരമായി ഇടപെടുവാൻ അവൾ കാണിക്കുന്ന അതേ ഉത്സാഹം ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിന്നോട് ചേർന്ന് നിൽക്കുവാൻ, നിന്നെ സ്വപ്നം കാണുവാൻ സമയമായി എന്ന ഓർമ്മപ്പെടുത്തലുമായി അവളെന്നും കൂടെ ഉണ്ടാകുവാൻ നീ അനുഗ്രഹിക്കണമേ.